ലംഗർ ഓടില്ലാന്ന് മനസ്സിലായി. അവസാനം ഞാൻ ആയുധം വെച്ച് കീയടങ്ങിട്ടോ, ആയുധം വെച്ച് കീയടങ്ങി, ഇനി ഒഴിയൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ലുധിയാന സിറ്റിയിലെത്തി. എന്റെ പൊന്നാളിയോ, ഫുൾ ബ്ലോക്ക് ആണല്ലോ. ഓ പോരാത്തിന് ഓട്ടിക്കത്ത കാറ്ററും പൊടി മണ്ണും ചളി. ഓ ഇവരൊക്കെ നമ്മളെ ചങ്ങായി മാറിട്ടോ. ഇവര് വന്നാണ്ട് നമുക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ തന്നോ, ഇവിടെ റൂം തന്നോ. പോരാത്തി ഇവിടെ ഓൾറെഡി റൂം ഉണ്ട്, പക്ഷെ നമുക്ക് സ്പെഷ്യൽ റൂമാണ്. ഹലോ ഗൈസ്, ടിക്കി ഡോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം. ടുണ്ടുടു, ഞാനിപ്പോൾ ഉള്ളത് ഒരു ഗുരുദ്വാരയിലാണ്. ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ഗുരുദ്വാരയിൽ സ്റ്റേ ചെയ്യണമെന്ന്. ഈ റൈഡ് തുടങ്ങിയത് മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗീതമാണ്. അപ്പോൾ എന്തായാലും അത് പഞ്ചാബിൽ വന്നതുകൊണ്ട് സക്സസ്ഫുള്ളായി. ഇത് നോക്കി, ഇതെന്താണെന്നറിയോ, ഈ കാണുന്ന ഫുള്ള് മഞ്ഞാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മഞ്ഞ് കിട്ടോ. ഞാൻ റൈഡ് തുടങ്ങിയിട്ട് ഇതിപ്പോൾ 8-ാമത്തെ ദിവസം, അതുവരെ ഇത്രത്തോളം മഞ്ഞ് വന്നിട്ടില്ല. ഇപ്പോൾ ഇതാ മഞ്ഞ് വന്നു. വേറെന്താ, എൻ്റെ സൈക്കിൾ ഇതാ ഈ ഒരു മൂലക്കിനെ ഞാൻ ഇട്ടിങ്ങനെ. ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയത് ഇതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. നമ്മളെ ലഗേജൊക്കെ അയച്ചു ഉള്ളിൽ വെച്ചു. ഇനി ലഗേജൊക്കെ എടുത്ത് ഭീമ കയറ്റണുണ്ടോ, അതാണ് പരിപാടി. ഇതല്ല, ഞാൻ ഇവിടെയാണ് കിടന്നത്. അവിടെ ഇവർ നല്ല ഒരു ടീം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഹോസ്പിറ്റാലിറ്റിയും എനിക്ക് തന്നാണ്. ബെഡ് കംപ്ലീ, പിന്നെ അതുപോലെ തന്നെ എല്ലാ സംഗതി. ഇതൊക്കെ ഇവിടെ ബാത്റൂം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഇവിടെ ഒരു 4 ബാത്റൂം ഉണ്ട്. ഇവിടെ ആ താത്ത പോണ നേരെ റൂട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ലംഗറും ഉണ്ട്. ലംഗർ എന്ന് പറഞ്ഞാൽ പബ്ലിക് കമ്മ്യൂണിറ്റി കിച്ചണാണ്. അവിടെ പോയി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ വന്ന ഉടനെ തന്നെ രാത്രിക്കത്തെ ഡിന്നർ ഇവിടെ നിന്ന് കഴിച്ചു. ഇപ്പോൾ രാവിലെ തൊട്ട് മുന്നേ ഞാൻ ചായയും കുടിച്ചു. ഫുൾ ഹാപ്പിയാണ്. ഇനി നേരെ നമ്മൾ ഇവിടുന്ന് സൈക്കിളിൽ നേരെ അംബാല റൂട്ട് പിടിക്കാനാണ്. ഹരിയാന ഇന്ന് എന്തായാലും ഹരിയാന എത്തൂല. എന്നാലും മാക്സിമം ലുധിയാനയും കവർ ചെയ്യണം. ഇതെന്താ ലുധിയാന അപ്പുറത്ത് നേരെ ഇതാണ് റെയിൽവേ ട്രാക്കാണ്. ഉറങ്ങാൻ കഴിയേണ്ട, ഓരോ ട്രെയിൻ അങ്ങനെ പോകുന്നത്. ഹോണും അടിച്ച് ഒച്ചുണ്ടാക്കി പോകുമ്പോൾ നമ്മൾ വീണ്ടും ഉണ്ടായിരാം. അപ്പോൾ അതായിരുന്നിട്ട് സംഭവം. പിന്നെ ഒരു ആരോട് പറയരുതേ, ഇവിടെ കുറച്ച് കൊതുകുണ്ട് കേട്ടോ. ഫാന് നല്ല ഹൈ സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാലും കൊതുകൊന്നും നല്ല കൊത്തുണ്ട്, കണ്ടോ. ട്രെയിനാണ് അപ്പോൾ ഇതാ അതിൻ്റെ ഇതാണ് നമ്മളെ ഗുരുദ്വാരൻ്റെ പുറംഭാഗം. ഓ ഫുൾ മഞ്ഞാണല്ലോ. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകണം. ഞാനെന്തായാലും സൈക്കിളിൽ ലഗേജൊക്കെ സെറ്റാക്കിയിട്ട് ഇവിടെ നിന്ന് യാത്ര തിരിക്കട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ആളുകളോട് നമുക്ക് യാത്ര പറയാണ്ട് അവരാണ് നമുക്ക് ഇവിടെ ഒരു നല്ലൊരു സ്റ്റേ നമുക്ക് ഒരുക്കി തന്ന് ഇവിടുത്തെ ഗുരുദ്വാരൻ്റെ അതോറിറ്റി. അപ്പോൾ അവരോട് ഒരു നന്ദി പറഞ്ഞതിന് ശേഷം നമുക്ക് നേരെ ഇവിടെ നിന്ന് പോവാം. ഓക്കെ. അയ്യോ, അപ്പോൾ ഞാനെന്തായാലും ഇതാ ഇവിടെ സൈക്കിളിലെ ലഗേജൊക്കെ കയറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലേ എനിക്കിവിടെ സ്റ്റേ തന്ന ആളുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാന്ന്. അപ്പോൾ അവർ ഇവിടെ ഉണ്ട് കേട്ടോ. ആപ്കാ നാം ക്യാത്ത പരംജിത്. മൂപ്പര് നമുക്ക് സ്റ്റേ ഒക്കെ തന്നു. നല്ല മനുഷ്യനാണ് കേട്ടോ. ഇവിടുത്തെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ വെരി ഗുഡ് ആൻഡ് നൈസ്. നിങ്ങൾ പഞ്ചാബിലേക്ക് വന്നു കാരണം ഇവിടെ ലംഗർ പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യം ഉണ്ട്. ഈ കാണുന്നതായിരുന്നു ഗുരുദ്വാര. രാംപ്രകാശ്. ഓക്കെ, രാംപ്രകാശ്. അപ്പോൾ ഇവർ ഇന്നലെ നമുക്ക് സ്റ്റേ തന്ന ആളുകളാണ് കേട്ടോ. ഒരുപാട് താങ്ക് യു സോ മച്ച്. ഓക്കെ, ബൈ ബൈ ബൈ. അതി ജാത്തായ താങ്ക് യു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരോട് യാത്ര പറഞ്ഞു. ഇനി നേരെ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. വളരെ ഹാപ്പിയാണ് കേട്ടോ, കാരണം നല്ല മനുഷ്യന്മാർ. എന്തുകൊണ്ട് നമുക്ക് അട്ട സപ്പോർട്ടായിരുന്നു. ഓക്കെ, അപ്പം ഇനി ഇതാ നേരെ അംബാല വൈ പിടിക്കാം. അങ്ങനെ ഇതായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ ഇന്ന് ഗുരുദ്വാരനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനി ഇതാ ഇവിടെ നിന്ന് നേരെ നമ്മൾ ഹരിയാന റൂട്ടിൽ പിടിക്കുന്നു. അതോ ഇന്ന് നല്ല മഞ്ഞുണ്ടല്ലോ, കംപ്ലീറ്റ് മഞ്ഞുണ്ടോ ഈ ഒരു ഏരിയയിൽ. അതിനൊരു കാരണമുണ്ട്, മഞ്ഞുണ്ടായതുകൊണ്ട് ഞാൻ ഹെൽമെറ്റ് വെച്ചു. ഹെൽമെറ്റ് അല്ലെങ്കിൽ ഞാൻ വെക്കലുണ്ട്. പിന്നെ ഇന്നലൊന്നും അത്ര വെച്ചിട്ടില്ല, കാരണം ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ട്. ഇതാണ് വ്ലോഗ് ചെയ്യുമ്പോൾ ഓരോരുത്തരും വരട്ടോ. അപ്പോൾ ഇന്ന് ഹെൽമെറ്റ് വെച്ച് ഭയങ്കരമായിട്ട് മഞ്ഞുണ്ടാ. കാരണം മഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉള്ളിക്ക് തണുപ്പ് കയറി കഴിഞ്ഞാൽ പണിയടിക്കും. ശരിക്കും പഞ്ചാബിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ചൂടുകാലമാണ്. പക്ഷേ ഇന്നെന്താ അറിയില്ല, നല്ല മഞ്ഞുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്താട്ടോ നമ്മളെ ലൗലി യൂണിവേഴ്സിറ്റി. പഞ്ചാബിലൊരു ഫേമസ് യൂണിവേഴ്സിറ്റിയാണ്, ഗുരുനാനാക്ക് യൂണിവേഴ്സിറ്റിനെ പോലെ. ഓ ബോർഡൊന്നും കാണുന്നില്ല. ഇവിടെ നിന്ന് നേരെയാണ് പോകേണ്ടത്. അപ്പോൾ വേറെന്താ മക്കളെ, പൊളിക്കല്ലേ, നേരെ പിടിക്കുക. ഇന്ന് ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടോ, കാരണം ഇന്ന് നല്ല ചവിട്ടണം. മാക്സിമം നമുക്ക് അമ്പാല എടുത്തേ എത്തണം. എന്നിട്ട് നാളെ അമ്പാല എത്തുന്ന കോലത്തിൽ നമുക്ക് റൈഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാ. അല്ല വേറെ രക്ഷയില്ല, ഇന്നലെ ഒന്നും അത്ര റൈഡ് ചെയ്യാൻ പറ്റില്ല. ഇന്നതിൽ നല്ല ക്ലൈമറ്റുമാണ്.
അടിച്ച് പൊളിച്ച് മിന്നിച്ച് തകർത്ത് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതാ മെയിൻ റോഡിലേക്ക് എൻ്റർ ആവുന്നു. കമ്മോൺ. ഓക്കെ, ഇതാണല്ലേ ലുധിയാന 49. ഇന്ന് അവിടെ എത്തും. ഇന്ന് ലുധിയാന ഫസ്റ്റാ, പക്ഷേ അംബാല നാളെ എത്തുള്ളൂ. അംബാല ഹരിയാന അല്ലേ, അങ്ങനെ പഞ്ചാബിനോട് നമുക്ക് വിട പറയണോ? ഓ, ഇതെന്താ ഒരു ബ്രിഡ്ജാണല്ല. പോവാം, നേരെ വലിച്ചു പോകുന്നു. രാവിലെ തന്നെ തുടങ്ങി കാലിൻ്റെ ഓരോ ഐറ്റംസ്, കാലങ്ങനെ ക്ഷീണിച്ചു. ഓ, കയറ്റാണല്ല. രാവിലെ തന്നെ കയറ്റം കിട്ടി പണി തുടങ്ങി ഒക്കളെ. ഓ, പോവാം മുന്നോട്ട് മുന്നോട്ട്, തളരാതെ പതരാതെ. നിങ്ങൾക്ക് എന്തെങ്കിലും മുന്നേക്ക് കാണണ്ടോ? കുറച്ചല്ലേ കാണുന്നല്ലോ. അതാണ് ഭയങ്കര മഞ്ഞാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല പഞ്ചാബില് പലയിടത്തും പോലീസിൻ്റെ ബോർഡുണ്ട്, ഞാൻ പോലീസിന് കണ്ടിട്ടില്ല. പക്ഷേ ഈ പാലം തുടങ്ങുന്നതിന് മുന്നേ പോലീസ് ഒക്കെ ഉണ്ടേന്, അവരൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ കടത്തി വിട്ടു. ഇത് നോക്കേ, ഫുൾ മഞ്ഞാണ്, ഒന്നും കാണില്ല കേട്ടോ. ഭയങ്കര ചില്ലിങ് ഉള്ളൊരു സമയമാണ്, ഒരു ക്ഷീണമില്ല. വെയിൽ വരുമ്പോഴത്തേന് 4 കിലോമീറ്റർ കവർ ചെയ്യണം, അതന്നെയാണ് പ്ലാന്. ഓ, ഇതൊക്കെ ഈ വണ്ടിയൊക്കെ ലൈറ്റ് അടിച്ചിട്ടാണ് പോണേ, ഇന്നോവ. ഓ, ഇവിടുന്ന് ചണ്ഡീഗഡ് റൂട്ട് ഇടത്തോട്ടാണ്. ചണ്ഡീഗഡ് നേർക്ക് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ പോകണില്ല, നേരെ ലുധിയാന പിടിക്കാം. ഓ, നല്ല റോഡാണ്. ഇനി വേറൊരു പഴുവാരുണ്ട് കേട്ടോ, സൈക്കിളിൻ്റെ ചെങ്ങലൊക്കെ ഒന്ന് ക്രീസ് കൊടുക്കണോ, എവിടെയെങ്കിലും ഒന്ന് കണ്ട കയറ്റണോ. പിന്നെ ലങ്കർ കാണുന്നില്ലടപ്പോ, ലങ്കർ കണ്ടാലേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുള്ളൂ. ലങ്കറും കാണുന്നില്ല, ആകെ ചടിച്ചോ. ഓ, രാവിലെ എല്ലാം നല്ല പോക്കാണല്ലോ. അതാ ഇവിടെ രണ്ട് സൈക്കിളേ. ഓ, രണ്ടൊരു വണ്ടിയാ. ഓ, നമ്മളിങ്ങനെ പോകണ്ടോ? അതാ റൂട്ട്, ഇതാ പഗുവാര 5 കിലോമീറ്റർ ഉള്ളൂ. ലുധിയാന 43. ഓ, ഇവിടെ ഒരു പമ്പ് ഉണ്ടല്ലോ. ഓ, എന്ത് കട്ട മഞ്ഞാണടോ. ഓ, പ്രശ്നമില്ല കേട്ടോ, ക്ഷീണമില്ല, ഭാഗ്യം. രാവിലെ ആയതുകൊണ്ടാണ് നല്ല മഞ്ഞുണ്ട്. ചില്ലിങ് ആൻഡ് കൂളിങ് ആൻഡ് എവറിഥിങ് ഈസ് ഫൈൻ. ഓക്കെ, താങ്ക്സ് ഫോർ യുവർ കൈൻഡ് വിസിറ്റ് മുനിസിപ്പൽ കോർപ്പറേഷൻ പഗുവാര. അപ്പം നമ്മളെ പഞ്ചാബിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് പഗുവാര. അത് ശരിക്കും അങ്ങോട്ടാണ്, ഇടത്തോട്ട് പോകണോ? നമ്മൾ പോകേണ്ടത് ഇപ്പോൾ ഹരിയാന റൂട്ടിലല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരു പഗുവാരൻ്റെ ഭാഗ്യം കേട്ടോ. നമ്മൾ NH പിടിച്ച് ഇങ്ങനെ ഫ്ലൈ ഓവർ കയറി പോവാണ്. ഓ, നല്ല മഞ്ഞാണ്. വേറൊരു സീനുണ്ടടാ, ഒരു ലങ്കറും വരുന്നില്ല. ഓ, വിശന്ന് തുടങ്ങിട്ടോ, ഒരു ലങ്കറും വരുന്നില്ല. എൻ്റെ പൊന്നെ, ഒരു ലങ്കർ. ഇന്നലൊക്കെ ഫുള്ള് ലങ്കറായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നറ്, ലഞ്ചും ഒക്കെ ലങ്കറിനായിരുന്നു. പക്ഷെ ഇന്നൊരു ലങ്കർ വരുന്നില്ല. ബട്ട് എനിക്കൊരു ഹോപ്പുണ്ട്, ഈ മുന്നിലുണ്ടാവുമെന്ന്. നോക്കാം. ഓ, നല്ല പോക്കാണല്ലോ. ഓ ഗൈസ്, ഇത് നോക്കേ, ഇവിടെ ഒരു റിക്ഷോ സ്റ്റാൻഡ് ഉണ്ടാവോ? നമ്മളെ നാട്ടിൽ കാണുമോ? നമ്മളെ കേരളത്തിൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാവുള്ളൂ, പക്ഷെ ഇവിടെ റിക്ഷോ സ്റ്റാൻഡ് വരേണ്ട കേട്ടോ. അത് അത്ഭുതം. ഇത് സംഭവം എന്താ അറിയോ, ഞാൻ റൂട്ടൊന്ന് ചേഞ്ച് ആക്കി. മുകളിലെ നമ്മളെ ഹൈവേ ആണ്, ഹൈവേന്ന് താഴെയിലൂടെ പോകുന്നതായിരുന്നേ. എൻ്റെ പൊന്നെ, അടാറ് വെയിലൊന്നു തുടങ്ങി, മഞ്ഞൊക്കെ പോയിട്ടോ, പടാറ് വെയിലാ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ച് ഫ്ലൈ ഓവർ കയറാതെ ഇങ്ങനെ താഴെ കൂടെ പിടിക്കുക, എന്നിട്ട് NH വീണ്ടും പിടിക്കുക, അങ്ങനെ പോവാം. ഓ, പിന്നെ ഈ ഒരു ഏരിയയിലൊക്കെ പോലീസ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, അവർ നമ്മളെ നോക്കുന്നുണ്ട്. ഇതുവരെ നിർത്തിച്ചിട്ടില്ല, ID പ്രൂഫ് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നേരെ അതാ സൈഡിൽ കൂടെ പോവാം. ഇത് ഏതെങ്കിലും ഔട്ട് കുലാടി സ്ഥലത്തേക്ക് എത്താൻ ഞാൻ മതി. എന്തായാലും ആ ഇനിയിപ്പോൾ നേരെ പോവാം, അതന്നെ പരിപാടി. ഇത് നോക്കെ, ഇവിടെയൊക്കെ ആളുകൾ എന്തോ ജോലി ഉണ്ടല്ലോ. ഓ, ഞാനേ ലങ്കറിൻ്റെ അവിടുന്ന് ഫുഡ് കഴിക്കാന്നായിരിക്കും, പക്ഷേ ലങ്കറില്ല. ഇനിയിപ്പോൾ എന്തായാലും വേറെ ഏതെങ്കിലും ഷോപ്പ് കയറിയിട്ട് ഫുഡ് കഴിക്കേണ്ടി വരും കേട്ടോ. വേണ്ട, ഞാൻ പറഞ്ഞ പോലീസിൻ്റെ എന്താ പോണേ പോലീസ്. ഓ, ഇവിടെയുണ്ട്. ഞാനേ ഒരു ചെറിയൊരു അബദ്ധം പറ്റിട്ടോ, ശരിക്കും പോകേണ്ട ഈ ഒരു ഫ്ലൈ ഓവർ കയറി നേരെ പോയാലാണ് അംബാല എത്തുള്ളൂ, എന്ന് വെച്ചാൽ ഹരിയാന റൂട്ട്. പക്ഷേ ഞാനൊരു ഒരു തണൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി ഇതാ ഈ റൂട്ടിലൂടെ ഇങ്ങനെ പോയതാട്ടോ. പക്ഷേ ഈ റൂട്ട് തെറ്റി ഞാൻ കുറച്ച് അവിടെ പോയിന്ന് വെച്ചാൽ ഒരു പോലീസുകാരനോട് ചോദിച്ചു, മൂപ്പർ പറഞ്ഞു വീണ്ടും ഈ ഫ്ലൈ ഓവർ കയറി പോകണമെന്നേ.
അപ്പൊ പിന്നെ എന്തായാലും പിന്നെ ലങ്കറില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ഇനി വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ലങ്കർ ഉണ്ടോ ചോദിച്ചു. അപ്പോ ഇനി ലങ്കറിന്റെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇവിടെ നിന്ന് ഇതാ പഴം ഉണ്ട്, ഈ ഒരു പഴം വാങ്ങണം. 20 രൂപക്ക് എന്റെ പഴം വാങ്ങാം. ആഞ്ചി ബീസ്കോ മിനേക ബീസ്കോ 20 മിനേക ആ 20 മിനേക ഓ ഞാൻ എന്താണ് പറഞ്ഞേ വെൽക്കം മനസ്സിലാവണല്ലോ. മേ ആപ്പ് ഏ പൂച്ചരാ ഏ കേലാനാ 20 മിനേക 20 രൂപയ്ക്കോ മിനേക 50 രൂപീസ് ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് വാങ്ങണ്ട. ഞാനെന്തോ ഇത് പിന്നെന്തോ ചോദിച്ചാൽ ഇത് പച്ച പഴം ഉണ്ടോ ഞാൻ കണ്ടപ്പോ മനസ്സിലായി. അപ്പോ 50 രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞേ, അതൊക്കെ വെറുതെ പറയണേ. അത് എത്രക്കും കിട്ടി, 20 രൂപക്കൊക്കെ കിട്ടുട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് അപ്പുറത്ത് നിന്നാലേ എന്തെങ്കിലും ജസ്റ്റ് സൈഡ് ഡിഷ് എന്തെങ്കിലും കഴിക്കാം. എന്നിട്ട് ഇപ്പൊ എന്തായാലും ഇവിടുന്ന് പോവാം. ഞാൻ ഇവര് എന്തായാലും 20 രൂപക്ക് തരൂല. സെക്കൽഡാ ഞാനിവിടെ പാർക്ക് ജസ്റ്റ് പാർക്ക് ചെയ്തിരിക്കാണ്. അവന്ന പോല വിടാം. അയ്യോ അങ്ങനെ വീണ്ടും ഞാൻ ഫ്ലൈ ഓവർ കയറി ഈ റോഡ് പിടിച്ചിട്ടോ. ചെറിയൊരു മണ്ടത്തര ഞാൻ ചെയ്തു. തായലോടെ ഒരു തണലിട്ടി പോകാൻ കരുതിയതാ. വീണ്ടും കണ്ടനെ വന്നു ഒരു 50 മീറ്റർ ഓടിയിട്ട് കണ്ടനെ കയറിയോ. വേറെ ആ പയക്കാരനോട് പഴം ചോദിച്ചപ്പേ 20 രൂപയ്ക്ക് ഭയങ്കര ഡിമാൻഡ് അല്ലേ. ഒന്ന് പോവാൻ പറ 20 രൂപയ്ക്ക് കിട്ടൂലെന്നേ. നമ്മൾ ഒരുപാട് വാങ്ങിയല്ലേ. ആഹാ ആർക്കടിക്കല്ലോ. ഞാനേ അവരവിടെ പോലീസ് തന്നെ ഉണ്ട്. മൂപ്പര് പറഞ്ഞേ ഇനി വരുന്നേക്ക് കുറെ ലങ്കർ ഉണ്ടെന്ന്. എവിടെടാ ലങ്കർ കാണുന്നില്ലല്ലോ. കണ്ടല്ലോ ഇവിടെ കയറാൻ പറ്റുള്ളൂ. ഇന്നലെ ആണെങ്കിലോ തൊട്ടടുത്തും മുടിച്ചോടത്തൊക്കെ ലങ്കർ. ഇന്ന് ഓടിയില്ല. എന്തൊരു അവസ്ഥ. ഓ സത്യം പറയാലോ ക്ഷീണിച്ചു കൊണ്ടപ്പോ ആ ഇറക്കം വന്നു. ഇതെന്താ ഇവിടെ ടെമ്പിളും ഉണ്ട് കേട്ടോ. ഗുരുദ്വാര മാത്രല്ല ആ ടെമ്പിളാണ്. ഓ ബസ്സിന്റെ മുകളിൽ ആള് പോണൊക്കെ. ഞാനെന്തായാലും ഇനിയിപ്പോൾ ലങ്കർ കിട്ടില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒക്കെ ഒന്നോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറും. അല്ല വേറെ വഴിയൊന്നുമില്ല. കൊയങ്ങീന്ന് വെച്ചാൽ കൊയങ്ങീണക്കളേ കൊയങ്ങീടാ. നോക്കി ചലത്തേ ചലത്തേ ടയർഡോ ഗയാ. അങ്ങനെന്താ ലുധിയാന 15 കിലോമീറ്റർ ടണ്ടട അമ്പാല 129 135 നേരത്തെ. ഓ ഇതെന്താ ഇവിടെ വലിയൊരു സ്റ്റാച്യു ഉണ്ടോ. ഇവിടെ ഇതൊരു അമ്പലം ഉണ്ടല്ലോ. ഓ ലുധിയാന നേരാ. എൻ്റെ പൊന്നെ ഇതെന്തടോ ലങ്കർ വരാത്തത്. ആകെ ചടിച്ചിട്ടോ. അല്ലോ ടോൾ പ്ലാസ വരുന്നുണ്ട്, ടോൾ ഗേറ്റ്. ഇതാണ് ആ പ്രതിമ. ഓക്കെ ഇവിടെ എന്താ ഒരു അമ്പലം. ഇവിടെ എന്താ തിന്നാൻ കിട്ടുമോ ഫ്രീ ആയിട്ട്? എന്തെങ്കിലും ഒന്നും കിട്ടുകയാണെങ്കിൽ അതല്ല നല്ലത്. ഓ ഇത് ആരടാ ലൈറ്റ് ഓഫ് ആകാതെ പോയിക്കണേ. കഥ രാവിലെ ആയത് അറിഞ്ഞിട്ടില്ല. അവിടെ ലൈറ്റ് ഓഫ് ആക്കിയതാ. ഓ ഓ ഓ ഓ നേരെ ചവിട്ടി വിടാം. ഓ ഇത്ര വലിയ ടോൾ പ്ലാസ ഞാൻ ആദ്യമായിട്ട് കാണാണ്ടോ. അവിടെ ആ ഒരു എൻഡിന്ന് ഈ ഒരു എൻഡ് വരെ ഉണ്ട്. ഓ ഇവിടെ എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കയറിയിട്ടില്ല. ഓ ഇതൊക്കെ നല്ല വണ്ടി ഉണ്ട്. നമുക്ക് പിന്നെ ഇതൊന്നും വേണ്ടല്ലോ. ടണ്ടണ്ട നമുക്ക് നേരെ പോവാ. ഓ നോ ബ്രേക്ക് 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 ടങ്കടങ്ക. ഇതെന്തിനാണ് ഈ അമ്പലം? ആ എന്താണ് മച്ച ഇതെന്താ ഇവനക്കെന്താ? എവിടോ പെരി പോയിട്ട് എന്തോ പരിപാടി ഉണ്ട് ധൃതിയില്. ഓ ഇതൊക്കെ നമുക്കിതിൽ കൂടെ കിടക്കാം. ബൈക്കേർക്കൊന്നും ഇവിടെ ഒരു വിഷയമല്ല. നേരെ പോ. ഇനിയെന്താ ഇഞ്ഞുണ്ടോ കൊയങ്ങിട്ടോ? റിയലി നല്ല ക്ഷീണിച്ചിങ്ങനെ. ഇപ്പം എവിടെ ഒരു ലങ്കർ വരുന്നില്ലല്ലോ. അതാണ് എനിക്ക് ആകെ ടെൻഷൻ. ഇനിയിപ്പോൾ എന്തായാലും ഞാനൊരു ഹോട്ടലിൽ കയറും. കീ അടങ്ങി കഴിസ്. ലങ്കർ വരാത്തത് കൊണ്ട് ഇനി ഹോട്ടലിൽ കയറാൻ തീരുമാനിച്ചു. ഓസി വിട്ടോ. അയ്യോ ഇതൊക്കെ അതിലൂടെ ട്രെയിൻ പോകണുണ്ടോ? നമ്മളിപ്പോൾ ഒരു പാട്ടുമലിലൂടെ പോണേ. ഇങ്ങനെ കയറി വന്നാണ്ടോ എന്താ നമ്മളങ്ങനെ പോകുന്ന ഗൈസ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഓ അടിപൊളിയാണ്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് എത്തേണ്ടത് ലുധിയാന. ആരാണ് ആരാണ് പോയിക്കോ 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 ലുധിയാനി.
കരിമ്പി ജ്യൂസ് അടിച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇനി എന്തായാലും പോയി നോക്കട്ടെ, ഇനി മുന്നോട്ട് പോലെ നടക്കൂല. എൻ്റെ കയ്യിലാണ് വെള്ളമല്ല, ഒരു കുപ്പി വയലോടോ ചാടി പോയതാ. ഇനി ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല. നമ്മൾ കരിമ്പി ജ്യൂസ് അടിക്കുന്നു, ഇവിടുന്ന് കുടിക്കുന്നുണ്ടോ? ഇരുവർക്കുള്ളോ സൈക്കിളിത അവിടെ ഇവിടെ പാർക്ക് ചെയ്ത്. എന്തിന് സ്റ്റാൻഡ് കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് ഇവിടെ ചാരി വെച്ച് കേട്ടോ. എവിടെ പോയാലും തന്നെ പരിപാടി. ഓക്കെ, നമുക്കിടാലോ? ആ ഇടാലോ. ഓക്കെ, അവധി കുടിക്കട്ടെ, എന്നിട്ട് ഇവിടുന്ന് പോവാം. ഓ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പവറാണ് ഗായ്സ്, ഫുൾ പവറാ. ഉദർ ക്യാ കർ റഹാ ഹൂ ലോഗേ? ക്യാ ആലു ഖാ റഹാ? ആലു ആലു ഖാ റഹാ ജോ ഖാതെ ഹൈ കൾട്ടിവേഷൻ കാരൻ. ആ അവിടെ ഉരുളങ്ങേങ്ങിന്റെ കൃഷി നടക്കുന്നുണ്ട് ട്ടോ, അതാണ് മുമ്പേ പറഞ്ഞത്. ആപ്കാ നാം ക്യാ താ? അക്രം. അക്രം. ഓക്കെ, ഞാൻ എന്തായാലും ഇത് കുടിച്ചട്ടെ. ഇവിടുന്ന് നല്ല വിടാ, ലുധിയാന എത്താനായി. ഔ, മനസ്സിന്റെ ഉള്ളിൽ ലട്ടുകൾ പൊട്ടുന്നു ഗായ്സ്. അയ്യോ, ഫൈനലി അങ്ങനെ നമ്മളെ ലുധിയാന സിറ്റി ടച്ച് ചെയ്യാതെ നേരെ അംബാല പോവാണേ. അംബാല എന്നുള്ള ഹരിയാന കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്താൽ എന്തിനാണെന്നല്ലേ, ഒരു സംഗതി ഞാൻ കാണിച്ചു തരട്ടെ. ടാൻഡാടാ, ഇത് നോക്കിയ വലിയൊരു പ്രതിമ കേട്ടോ. ഇത് സംഭവം ഏതൊരു ഗ്രീൻ ലാൻഡ് കിൻഡർ ഗാർഡൻ സ്കൂളാണ്. പക്ഷെ ഈ ഒരു പ്രതിമ നോക്കി, വലിയൊരു പ്രതിമ. ഞാൻ തൊട്ട് മുന്നേ വരുന്ന സമയത്ത് വേറൊരു ടെമ്പിളിലെ പ്രതിമ കാണിച്ചെന്നല്ലേ. ഇവിടെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ സംഭവം. ഓ, ഞാനേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, എവിടെയൊന്ന് കയറണം. ഇനി അമ്മോട് നേരെ പോകണം. ഞാൻ വെറുതെ ഈ പ്രതിമ കണ്ടപ്പോൾ നിർത്തിയാണ്, ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് കരുതി. പക്ഷെ റിലാക്സ് ചെയ്യാം, ഇവിടെ മുഴുവൻ വെയിലാണ്, റിലാക്സ് ചെയ്യാൻ കഴിയണില്ല. എന്തായാലും ഇവിടുന്ന് പോട്ടെയാണ്, തൊട്ട് അപ്പുറത്ത് എവിടെയെങ്കിലും നമുക്ക് റിലാക്സ് ചെയ്യാം. ഞാൻ ഈ പ്രതിമ ഒന്ന് കാണിച്ചുതരാം, കണ്ടില്ലേ വലിയൊരു പ്രതിമ. സൈക്കടുത്ത് പോവാം. വിടാം ഗായ്സ്, വിടാം വിടാം. മൈൽസ് ടു ഗോ ബിഫോർ ഐ സ്ലീപ്പ്. ഒരുപാട് പോവാനുണ്ട്. ഹരിയാന നാളെ എത്തണം, അതാണ് പ്ലാന്. എത്തിക്കണം, എത്തിക്കണം. അങ്ങനെ നമ്മൾ ലുധിയാന സിറ്റിയിലെത്തി. എൻ്റെ പൊന്നാളിയോ, ഫുൾ ബ്ലോക്കാണല്ലോ. ഹലോ, ഗിവ് മീ എ സ്പേസ്. ഓ, എല്ലായിടത്തും ബ്ലോക്ക്. ഓ, നോക്ക്, കറക്റ്റ് ബ്ലോക്ക് ഉണ്ടാ, ഒരു രക്ഷയില്ല. ഓ, പോരാത്തീന് ഓട്ടിക്കത്ത കട്ടറും പൊടി മണ്ണും ചളി. ഓ, ആകെ പെട്ട് പെട്ട് പോയി ഗൈസ്. ആ, ഇവിടെ ഈ നോർത്തിൽ വന്ന അതിനകത്ത് തന്നെ ഏറ്റവും വലിയ ചുരം തരോ ഇപ്പം ഈ ചങ്ങായി കാട്ടിയത്. ഓണടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച നമ്മളെ ചവിടിൻ്റെ ഔട്ടിലാട് കലക്കും. ആ, ഇവിടെ നിന്ന് കേട്ടോ ഈറോടെ കയറാം. ഓ, ഇവിടെ നിന്ന് നേരെ നമ്മൾ അമ്പാല റൂട്ടിൽ കുടിക്കുന്നു. ആ ജി, ഏ അമ്പാല സീത. ഓക്കെ, താങ്ക് യു ഭയ്യ, താങ്ക് യു സോ മച്ച്. ഓ, ഫ്ലൈ ഓവർ ആണല്ലോ. ആ ആ, ഓ ഫ്ലൈ ഓവർ കയറട്ടെ. ഓ, ഇപ്പൊ പെണ്ണാ സൈക്കിളിന് തട്ടി. ചണ്ഡീഗഡിന്റെ അടുത്തോട്ടാണ് കേട്ടോ നമ്മൾ നേരെ പോണ്ട്. വലിച്ചു വിടാം കേട്ടാ. ഇത് നോക്കിയാ, ഞാൻ എവിടെയാണ്, ഒരു ഭാരത് പെട്രോളിയം പമ്പിലാണ്. സൈക്കിൾ ഇതാ ഇവിടെ ഉണ്ട്, ഹോൾട്ട് ചെയ്ത്. ഇനി ആ ഷോപ്പിൽ നിന്നും അല്ലെങ്കിൽ ഇവിടെ നിന്ന് വെള്ളമൊക്കെ സെറ്റ് ചെയ്തിട്ടാ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും കുറേ ഒന്ന് ഓടിയിട്ട് ഒരു ഷോപ്പിലും കയറിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ പോണ വൈക്കൊരു കരിമ്പ് ജ്യൂസ് അടിച്ചാ ലങ്കർ ഓടിയില്ല എന്ന് മനസ്സിലായി. അവസാനം ഞാൻ ആയുധം വെച്ച് കീയടങ്ങി കേട്ടോ, ആയുധം വെച്ച് കീയടങ്ങി. ഇനി ഒഴിയൊന്നുമില്ല, ഞാൻ അവിടുന്ന് എവിടുന്നെങ്കിലും ഒരു വെള്ളം വാങ്ങട്ടെ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോണ ബൈക്കിൽ എവിടെയെങ്കിലും ഷോപ്പിൻ്റെ അവിടെ കയറിട്ടോ. ഇത് ശരിക്കും ഇപ്പോൾ ലുധിയാന സിറ്റിനെ വിട്ട് പോകണുള്ളൂ, നമ്മൾ അമ്പാല റൂട്ടിലാണ്. ഇവിടുത്തെ പ്രത്യേകം എന്താ ചോദിച്ചാൽ നിങ്ങൾ നോക്കി, ഇവിടുത്തെ ഒരു അന്തരീക്ഷം ഭയങ്കര ചൂടും ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ, നല്ല ശുദ്ധവായു പോലും ഇല്ല. അത്രയും ഒരു ഭയങ്കര ഒരു എന്താ റൈഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ. ശരിക്കും പറയണം, നമ്മൾ ശ്രീനഗർ ടു ജമ്മു ഒക്കെ എന്തൊരു റിലാക്സേഷനായിരുന്നു, സംഭവം കയറ്റണ്ടേന്നുള്ളൂ. നോക്കി, ഞാനിവിടെ നിന്ന് ഒന്ന് റിലാക്സ് ആവട്ടെ, വെള്ളം നിറക്കാനുള്ളത് നിറക്കട്ടെ, ചാർജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചാർജ് ചെയ്യട്ടെ ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിലൂടെ നേരെ നമുക്ക് പിടിക്കാം. അതാണ് ഈ റോഡിൽ കൂടെ ലുധിയാന എയർപോർട്ട്, പിന്നെ ചണ്ഡീഗഡൊക്കെ അടുത്തോട്ടുണ്ടോ. നമ്മളിപ്പോൾ നേരെയല്ല പോണേ, നമുക്ക് പാനിപത്ത് എത്തണം. ഗന്ന, ഇതൊക്കെ കർണാല, ഈ പറഞ്ഞ മൂന്ന് പ്ലേസും ഹരിയാന. ഇവിടുന്ന് 100+ kilometers ഉണ്ട്. ഇന്നെന്തായാലും അംബാലൻ്റെ അടുത്ത് വരെ പോവാം. ഒരു കാര്യം കേട്ടോ, സത്യം പറയാലോ, ഞാനിതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല.
അവിടുന്ന് ഇവിടുന്ന് ആ പമ്പിൻ്റെ അവിടുന്ന് കുറച്ച് വെള്ളം കുടിച്ചു. ഇന്നലെ കിട്ടിയ കുറച്ചൊരു കളർ വെള്ളം ഉണ്ടായിരുന്നു ലങ്കറിന്, അതും കഴിച്ചു. ഓ ഇതൊക്കെ എന്താ, ഇതൊരു ഫ്ലൈ ഓവർ ആണ് കേട്ടോ. അപ്പോൾ ഒരു വെയിലാണ്, ഒരു രക്ഷയില്ല. ഞാൻ വെറുതെ എയർപോർട്ട് വെച്ച് ഇങ്ങനെ പോവാ, ഭയങ്കര ചൂടാ മക്കളെ, സഹിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞാൽ ഇന്ന് അമ്പാല എടുത്തെത്തിക്കാം, അതന്നെ അമ്പാലയ്ക്ക് എൻ്റർ ആവൂല. ഇവിടെ നിന്ന് 150 കിലോമീറ്റർ ഉണ്ട്. ഓളിക്കാണ് നട്ടിച്ചപ്പ് നമ്മൾ പൊളിക്കാന്ന് വെച്ചോ, പൊളിക്കാണ്. ഓ പോവാം പോവാം. അയ്യോ ഞാനിതാ ഈ എണ്ണച്ചുമന്ന് ഈ സൈഡിക്ക് വന്നിട്ടുണ്ട്. വന്ന എന്താ വെച്ചാൽ ഇവിടെ ഒരു ധാബുണ്ട്, മുൻഷി ധാബ. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് കഴിക്കണ്ട, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ലങ്കറ കൂടി ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ എന്തേ ഉണ്ടാന്ന് ചോദിച്ചു നോക്കാം. കണ്ടില്ല എൻ്റെ അവസ്ഥ, ആകെ ടയർഡായിക്കണം. ഇതൊരു കാനക്കേലിയൊക്കെയാ, കാനക്കേലി കാനക്കേലി കൊയ് ഹേഗ കാനക്കേലി ക്യാക്യാ ഹേ ഇത് ചിക്കനേക്കാ, ചിക്കൻ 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 വിലേക്കാ. അച്ഛാ അപ്പം നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കാം. ഏ ഷോപ്പ്മേ ഓ ഷോപ്പ്മേ ഏ ദോനോ ആപ്കാ ഷോപ്പേ കർണാ ക്യാ ആപ്കോ സമജ് മേ നീ ആ രേ ക്യാ ലേ രഹേ ഹോ. മേ ഹിന്ദി ബോൽതാ, ആപ്കോ ഹിന്ദി പതാ നീ, ഹിന്ദി ബോൽ ലേ ക്യാ ചീസ് കർ രഹേ ഹോ, അബ് വീഡിയോ ക്യോ ബനാ രഹേ ഹോ. വോ യൂട്യൂബ് മേ ഡാൽനേ കേ ലേ. ഇതെന്താ സംഭവം എന്നറിയോ, നേരത്തെ ഞാൻ നിർത്തിയത് വേറൊരു ഹോട്ടലല്ലേ, അവരോട് ഞാൻ ഒക്കെ ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ അവരെന്നോട് പറഞ്ഞു ഇവിടെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, കട പൂട്ടിയാണായിരുന്നു. അപ്പോൾ ഞാനിതാ കുറച്ച് ഒന്നും കൂടി റൈഡ് ചെയ്തിട്ട് മുന്നിലുള്ള ഒരു ഷോപ്പാണിത്, ഇത് സന്തു വാഷ്ണു ധാബ. ആ അങ്ങനെ ഏതോ ഒരു ധാബ, അപ്പോൾ ധാബിൽ നിർത്തിയിക്കാണ്. അത്യാവശ്യം ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനെന്തായാലും മട്ടർ പനീറും പിന്നെ റൊട്ടിയും പറഞ്ഞുകൊണ്ടേ. ഇവിടെ വന്നാൽ എന്താ പറയുക, ഈ പഞ്ചാബ് ഞാൻ ഹരിയാനൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല, പഞ്ചാബിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഇവിടെ നോൺ വെജ് കിട്ടൂല, നോൺ വെജ് കിട്ടൂല, വെജ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പെട്ട് എടുക്കുകയാണ്. എനിക്കാണെങ്കിൽ ചിക്കൻ കഴിക്കാൻ നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം. സൈക്കിളിതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ഹോൾട്ടാക്കി വെച്ചിരിക്കുകയാണ്. വേറെ എന്താ, അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ. ഇന്നൊന്നും കഴിച്ചിട്ടില്ല, വയറ് ഫുള്ള് കാലിയാണ് ഗൈസ്. അപ്പോൾ അവിടെ ഞാൻ എന്തായാലും ഇവിടെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഷോപ്പിൽ നിന്ന് കഴിച്ചിട്ട് പോട്ടോ. എന്തായാലും ഫുഡ് വരട്ടെ, ഫുഡ് വന്നിട്ട് നേരെ കഴിക്കുക. ഒന്ന് ഇവിടെ എന്തായാലും വിശ്രമിക്കും, എന്നിട്ട് നേരെ നല്ലൊരു പിടുത്തം പിടിച്ചു ഒരു 30 കിലോമീറ്റർ എന്തായാലും ഓടണം. എന്നിട്ട് അമ്പാല എടുത്തെത്തണം, അത്രേ ഉള്ളൂ. ഓക്കെ. ഓ ഗായ്സ് നല്ല ക്ഷീണിച്ചുകൊണ്ടോ, സത്യം പറയാം, എൻ്റെ മുഖം കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും. ഞാൻ ഇനി നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ, ഞാൻ ഇപ്പോൾ ഒരുപാട് നേരം ട്രാവൽ ചെയ്തു. എൻ്റെ പൊന്നെ അപ്പയാണ് എൻ്റെ മുന്നിൽ തട്ടേണ്ടട. മട്ടർ പനീറും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതാണ് മട്ടർ പനീർ കിട്ടുമോ, ഇവിടെ ഈ വെജ് മാത്രം കിട്ടുള്ളൂ. പിന്നെ അതാ റൊട്ടിയുണ്ട്, ഇതെന്താ ഉള്ളി വെള്ളം. എൻ്റെ ഫോണേ, അപ്പോൾ എന്തായാലും ഭയങ്കര ത്രില്ലഡാണ്, നല്ല പൈസയുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത് കഴിക്കട്ടെ, ഇനി നേരെ കഴിച്ചിട്ട് ഞാൻ ഇവിടെ വിശ്രമിച്ചിട്ട് നേരെ പോവാം. ഇനിയിപ്പോൾ ഇതൊന്ന് ഇത് പറഞ്ഞ് പൊലിപ്പിച്ചാലൊന്നും സമയമില്ല, പെട്ടെന്ന് തിന്ന് വേഗം ഫോട്ടോ ഇട്ടോ. ഓ പൈക്കോ റോഡാടോ, ഇടയ്ക്കൊരു കട്ടർ വരുന്നുണ്ട്. ഓക്കെ, നടുവിലുള്ള ചെടികളൊക്കെ ഉണ്ടോ. ഞാൻ ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് 1 മണിക്കൂർ ആ ധാബി വിശ്രമിച്ചിട്ടോ, വെള്ളം നിറച്ചു ബോട്ടിൽ താഴെ. ഓ നല്ല കൊയക്കുണ്ട് കേട്ടോ, പറഞ്ഞാലല്ല ഈ ഹരിയാന പഞ്ചാബൊക്കെ ഭയങ്കര വെയിലേന്. ഇന്ന് രാവിലെ പോകണ്ടേനെ, പക്ഷെ ഇപ്പം അതുണ്ടോ ഭയങ്കര വെയിലോട്ടോ. ഓ പുറം വരെ വെയിൽ, പുറത്ത് വെയിൽ വന്നിങ്ങനെ അടിക്കുകയാണ്. ഓ ഇതേതോ ഒരു ബ്രിഡ്ജാണല്ലോ, രൂപ്നഗർ ഇടത്തോട്ട്. ഇപ്പം നമ്മൾ പഞ്ചാബിൽ സെർഹിന്ദ് അറിയില്ല, ഏകദേശം അവിടെ എത്താനായി. പിന്നെ നമുക്കിങ്ങനെ കുരുക്ഷേത്ര, പിന്നെ അതുപോലെ തന്നെ കർണാലെ എന്ന് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യണം. അതൊക്കെ ഹരിയാനാണ്, യു പി കഴിഞ്ഞ ശേഷം എത്തുള്ളൂ. ഒരുപാട് കുറച്ച് സമയം എടുക്കും കേട്ടോ. എന്തായാലും ഓ ഓക്കെ, നല്ലൊരു സീനറി ഇവിടെ നമ്മൾ. ഇവിടെ എന്താ വണ്ടികളൊക്കെ നിർത്തുന്നുണ്ടല്ലോ. ആ വണ്ടി പോയപ്പോൾ എന്തൊരു തണലേ അറിയോ, ഒരു മരവുമില്ല. ഞാൻ സൈഡിലിരിക്കാൻ മരം കിട്ടണ്ടേ, ആ മരവുമില്ല, ഒന്നുമില്ല. നമ്മൾ പറ്റേ ടയർഡോ, വെള്ളം ഇങ്ങനെ ഓരോ സമയത്ത് ഞാൻ റീഫിൽ ചെയ്യാം. ഓ ഞാനിതാ ഈ റൂട്ടിലിങ്ങനെ അമ്പാല പിടിച്ച് പോകട്ടോ.
ഇവിടെ ഒരു ഷോപ്പും ഇല്ല ഇവിടെ ഈ ബോർഡിൽ എഴുതിയിട്ടോ ഇവിടെ കാണണ്ടോ നിങ്ങൾക്ക് മാഞ്ചി സാഹിബ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഗുരുദ്വാര ഉണ്ട് അവിടെ നിന്ന് സ്റ്റേ കിട്ടുമോ നോക്കണം കിട്ടുകയാണെങ്കിൽ ഇന്ന് അവിടെ തന്നെയാണ് നമ്മൾ സ്റ്റേ ഉറപ്പിച്ചിട്ടുള്ളത് അത് നോക്കിയാൽ സൈക്കിൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് മൂപ്പര് നമുക്ക് 40 രൂപയ്ക്ക് ഓറഞ്ച് എടുക്കണ്ട് ജ്യൂസ് 50 രൂപയ്ക്ക് ഒരു ഗ്ലാസ് കിട്ടും അത് കുടിച്ചാൽ വയറ് നിറയും പക്ഷെ നമുക്ക് പോകുമ്പോൾ ഇങ്ങനെ കഴിക്കാനാണ് അപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണം വരുന്നുണ്ട് കേട്ടോ നമ്മൾ പറഞ്ഞ പോലെയല്ല പഞ്ചാബിലേക്ക് കടന്ന് മുതൽ ഫുൾ ക്ഷീണം തന്നെയാണ് അപ്പോൾ എന്താ അറിയില്ല ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് എടുക്കാം എന്നിട്ട് സൈക്കിളിൽ വെക്കാം ഇവിടെ വിശ്രമിക്കാനാണെങ്കിൽ തണലുമില്ല അതാണ് ഏറ്റവും വലിയ കോമഡി ഓ എന്തായാലും ചാലിസ്കോ അച്ഛാ ഞാനെന്തായാലും ക്യാഷ് കൊടുക്കട്ടോ ആക്കാ നാം ചേട്ടാ നാം ചേട്ടാ എസ്റ്റിമേറ്റോ അപ്പോൾ ക്യാഷ് ചെയ്യേക്കാം ഞാൻ ക്യാഷ് കൊടുത്തിട്ട് ഇവിടുന്ന് പോട്ടോ വേറെ എങ്ങനെ പോവാണ് ഏകദേശം 5 മണിയായിട്ടോ നമ്മൾ നേരത്തെ ആ ഷോപ്പ് എന്ന് ഒരാളെ കണ്ടില്ലേ ഓറഞ്ച് വാങ്ങിയ ഞാൻ ജ്യൂസ് കുടിക്കാതെ ഓറഞ്ച് വാങ്ങി 40 രൂപയ്ക്ക് മൂപ്പർ പാവം കേട്ടോ ഇന്ന് ആകെ കച്ചവടം ഉണ്ടായത് 100 രൂപയ്ക്കാണ് അപ്പോൾ ഇതിൻ്റെ ഇതും കൂടി കൂട്ടിയിട്ട് വേണമെങ്കിൽ നിന്ന് 140 രൂപയ്ക്ക് കച്ചവടം ഉണ്ട് പാവമാണ് എന്നോട് മൂപ്പർ ഒരുപാട് പറഞ്ഞിട്ടോ പഞ്ചാബ് എന്നുള്ള വളരെ മോശമായിട്ടുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾ ആലോചിച്ചൊക്കെ പഞ്ചാബിലുള്ള ഒരാളാണത് പറയണേ മൂപ്പർ ഗൾഫിൽ മസ്കറ്റ് ജോബ് ചെയ്യായിരുന്നു ഇപ്പോൾ നാട്ടിലാണ് അവിടെ ഇരിക്കാൻ സ്ഥലം തന്നു പിന്നെ ഒരുപാട് സംസാരിച്ചൊക്കെ ചെയ്തിട്ടോ മൂപ്പരിനോട് പറഞ്ഞേ പഞ്ചാബിൽ ശ്രദ്ധിക്കണം കളവ് വളരെ കൂടുതലാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പാ നമ്മളിത് ഒക്കെ പോട്ടോ ചോരി കളവ് വളരെ കൂടുതലാണ് പഞ്ചാബിൽ ഒരു രക്ഷയില്ല നമുക്ക് പോട്ടെ ഇവിടെ ഒരു ഗുരുദ്വാര ഉണ്ട് ഇവിടെ ഇവിടെ അവിടെ ആക്കണം നിസ്റ്റേ അവിടെ എന്തായാലും റൂമൊക്കെ കിട്ടുമെന്ന് പറയാണ് ആ കാണുന്നതാണോ ആ തലക്കലൊരു വെള്ള മിനാരം കാണണ്ട് പോയി നോക്കാം ഇതേതാ സ്ഥലം ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ ബാക്കിലെ എന്തായാലും പോട്ടുണ്ട് പമ്പിൽ മാക്സിമം ആകുമ്പോൾ പഞ്ചാബും ഹരിയാന ഒക്കെ തന്നെ അവസ്ഥ കളവ് നല്ലുണ്ട് നമുക്ക് എന്തായാലും പമ്പിൽ മാക്സിമം സ്റ്റേ ചെയ്യണ ഒഴിവാക്കി തുടങ്ങണം ഓക്കെ അല്ലേ പണിയാവും ഞാനിപ്പോൾ മെയിൻ റോട്ടിൽ വന്ന് ഇങ്ങനെ ഇതാ ഈ ഒരു സൈഡ് റോട്ടിലൂടെ പോകണ്ടോ ഇവിടെ ഒരു ഗുരുദ്വാര ഉണ്ട് ഇന്ന് അവിടെ സ്റ്റേ കിട്ടുമോന്നൊന്ന് ചോദിച്ചു നോക്കണോ ഇവിടെ സ്റ്റേ കിട്ടുകയാണെങ്കിൽ അതാണ് ബെറ്റർ അവിടെ നല്ല ആളുകളുണ്ടല്ലോ ഓ അങ്ങനെ വെച്ചാൽ പെടും സ്റ്റേ കിട്ടാനേ സാധ്യതയുണ്ടോ പോയി നോക്കട്ടെ കേട്ടോ ഇതൊക്കെ ഈ റോഡ് അങ്ങനെ പോവാണ് എന്തുകൊണ്ട് വലിയൊരു ഗുരുദ്വാര കേട്ടോ അത് നോക്കാം ഇവിടെ ഉണ്ട് ഇവിടെ ഒക്കെ എല്ലാവരും വന്നിട്ട് ഇവിടെ തന്നെ ഹോൾട്ട് ആയിനെ ഇവിടെ എന്തായാലും അന്വേഷിച്ച് നോക്കട്ടെ ഇവിടെ എന്തായാലും റൂമൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത് ഇതാണ് ഗുരുദ്വാര ഓ എന്തായാലും നല്ല സ്ഥലത്ത് തന്നെ എത്തിപ്പെട്ടു ഇനി ഇവിടെ റൂം കിട്ടിയാൽ കഴിച്ചിലായി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ടെൻറ്റിന് മൂലക്ക് നിൽക്കാൻ ഭാഗ്യം കിട്ടിയാൽ മതി ഓക്കെ ഇവിടെ വിടവോ ആണ് ഇവിടെ ലംഗറൊക്കെ എന്തായാലും ഉണ്ടോ ചോദിച്ചു നോക്കാം മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ലെട്ട് പൊട്ടിട്ടോ ഗായ്സ് സംഭവം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം ഇന്ന് ഇവിടെ നമുക്ക് സ്റ്റേ സെറ്റ് ആയിട്ടുണ്ട് ഗായ്സ് അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യുക ഞാനൊന്ന് കറക്കി കാണിച്ചിട്ടു വലിയ ഗുരുദ്വാരമാണ് സൈക്കിളിൽ തന്നെ കറങ്ങിയാണ്ട് ഞാൻ കാണിച്ചുതരാം ഒന്ന് നോക്കേ കുറേ ആൾക്കാർ വരുന്നുണ്ട് ഇത് പരന്ന് കിടക്കുകയാണ് ഞാൻ പെർമിഷൻ ചോദിച്ചു അപ്പം തന്നെ കിട്ടിട്ടോ കാരണം ഇവിടെ റൂമും ഉണ്ട് എല്ലാ സംഗതികളും ഉണ്ട് അതുകൊണ്ട് പെട്ടെന്ന് കിട്ടിയതൊക്കെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഫുള്ള് കട്ട വഹിച്ചിട്ട് തന്നെയാണ് ഇവിടുത്തെ ലെങ്കർ ഇവിടെയെന്ന് ചോദിച്ചാൽ ഇതുണ്ടോ ഇതാണ് ഇവിടെ ലെങ്കറുണ്ട് അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വന്നാണ്ട് ഇവിടുന്ന് ഫുഡ് അയക്കാം വേണ്ടാ ഇവിടെ വലിയ ലെങ്കറാണ് കേട്ടോ ഓ ഇതൊക്കെ ഇവിടെയൊക്കെ ഇരിക്കാനും സൗകര്യം ഉണ്ട് കേട്ടോ അടിപൊളി ഗുരുദ്വാരമാണ് ശരിക്കും ഇത് ഗോൾഡൻ ടെമ്പിളിനെ പോലെ തന്നെ അത്യാവശ്യം ഒരു സൗകര്യമുള്ള ഒരു ഗുരുദ്വാരം കേട്ടോ ഓ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചുതരാട്ടോ നടന്നിട്ട് കാണിച്ചുതരാണെങ്കിൽ കുറേ ഉണ്ടാവും അപ്പോൾ സൈക്കിൾ ഏതെങ്കിലും കയ്യിലുണ്ട് സൈക്കിൾ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കാണിച്ചു തരാനായിരുന്നു അവിടെ ഉണ്ടല്ലോ ഒരു ക്ലോക്ക് ടവർ മോഡൽ അവിടെ ആ ദൂരത്ത് ഇതൊക്കെ എന്താ ഇതാണ് ശരിക്കും കൊന്നുണ്ട് റൂം കേട്ടോ ഇവിടെ പുറത്തുനിന്ന് ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കാം ഒരുപാട് വില്ലേജിൽ നിന്ന് ആളുകൾ ട്രാക്ടറിലും വണ്ടിയിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് നോക്കാം ഇവിടെ ബാത്റൂം സൗകര്യമുണ്ട് ഓ എന്തുകൊണ്ട് അടിപൊളി കണ്ടാ ലോറിയിലും ട്രാക്ടറിലൊക്കെ ആളുകൾ വന്നു ഇവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുള്ള ബാത്റൂമിൻ്റെ സൗകര്യം ഒക്കെ ഉണ്ട് ഓ ഇതിൻ്റെ എൻട്രി കാണണ്ട നിങ്ങൾക്ക് എൻട്രി ഒരു അഡോറ് എൻട്രി ഉണ്ടോ ഓ അപ്പം എന്തായാലും ഇന്ന് ഇവിടെ തന്നെ ഉണ്ടോ സ്റ്റേ ഉറപ്പിച്ചു അപ്പോൾ ഞാനെന്തായാലും ഇവിടെ വന്ന് സെറ്റ് ആവട്ടെ ഓക്കെ ടെൻഡേ ഇതെന്താ സംഭവം എന്നറിയോ നമുക്ക് ഇന്ന് ഇതാ ഇവിടെ സ്റ്റേ കിട്ടിയിട്ടുണ്ട് നമ്മുടെ സൈക്കിളൊക്കെ കറക്റ്റ് നമ്മൾ നല്ല സേഫ് സ്ഥലത്ത് നമ്മൾ വെച്ചിട്ടോ അപ്പോൾ നമ്മളെ പരിപാടി എന്താറിയോ 2 ദിവസമല്ലോ കേട്ടോ 4 ദിവസമായി ഞാൻ കറക്റ്റ് സോപ്പൊക്കെ തേച്ചൊന്ന് കുളിച്ചിട്ട് ഇവിടെ കുളിക്കാനുള്ള സ്ഥലമുണ്ട്
അപ്പോൾ നമുക്കിതാ ആപ്കാ നാം ക്യാ താ രാജൻ രാജൻ പിന്നെ ഇവിടെ ഒരു മച്ചാനും കൂടി ഉണ്ട് വാ വാ മുത്തേ പേര് പറ നാം ക്യാ താ नाम क्या था नाम नाम मेरा नाम मिथुन है और आपका मैं रोहित हां इवरक നമ്മളെ ചങ്ങായി മാറിട്ടോ ഇവർ വന്നാണ്ട് നമുക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ തന്നോ ഇവിടെ റൂം തന്നോ പോരാ ഇവിടെ ഓൾറെഡി റൂം ഉണ്ട് പക്ഷെ നമുക്ക് സ്പെഷ്യൽ റൂം ആണ് നമ്മളെ ഇവിടെ കുളിക്കാനും മുണ്ട് സോപ്പ് ഒക്കെ കിട്ടിയേനെ അവനെ കുളിക്കണം എന്നിട്ട് ഫുഡ് കഴിക്കണം എന്നിട്ട് ഒന്ന് സൈഡ് ആവണം അവൻ എന്തായാലും സോ ഹാപ്പി ആർ യു ഹാപ്പി ഖുഷിയാ ഓക്കെ അവൻ ഇനി എന്തായാലും നമുക്ക് കുളിക്കട്ടോ സോ ഗൈസ് അപ്പോൾ ഇന്ന് ഇതാ നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് നമുക്ക് എന്തായാലും റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നു അപ്പോൾ നാളെ എന്തായാലും ഇവിടെ നിന്ന് ഒരു 8 മണിക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ട്രാവൽ ചെയ്യും ഇതാണ് ഇവരുടെ റൂം ആപ്പ് ഇതര കാം കറാ അച്ഛാ ആപ്കാ നാം ക്യാ കശ്മീര ഓക്കെ ആപ്കാ പങ്കജ് കുമാർ ഓക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കുറച്ച് ആളുകൾ പുറത്തു പോയതാണ് അപ്പോൾ ഇവിടെ ഉള്ള ആളുകളെ പരിചയപ്പെടുത്തി തന്നു നാളെ എന്തായാലും ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ആരൊക്കെ ഉള്ളേ അവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം ഇപ്പോൾ നിങ്ങൾ വന്നില്ലേ ഏ ഗുരുദ്വാരൊക്കെ കറക്റ്റ് നാം കേട്ടാ മാഞ്ചി മാഞ്ചി ആ മാഞ്ചി സാഹിബ് കോട്ട അപ്പോൾ അവിടെ ഉണ്ടോ ഇന്നത്തെ സ്റ്റേ അപ്പോൾ എന്തായാലും സൂപ്പർ നമ്മൾ വന്നു കുളിച്ചോ പിന്നെ ഫുഡ് കഴിച്ചോ ഇന്ന് ഇവിടെ ഒരു കൂടെ നൈറ്റ് അടിച്ചു പൊളിക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നല്ല അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്ത് വേറെ എന്താ ടിക്കറ്റ് ഓക്സിൻ്റെ മറ്റൊരു നല്ല എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടെ തൽക്കാലം ഗുഡ് ബൈ